പാർലമെൻറ്റിനുള്ളിൽ രണ്ട് അക്രമികൾ ചാടിക്കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത് മറ്റൊന്നും പറയാനില്ല. ഈ പറയപ്പെടുന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്തു പറയാനാണ്? കാരണം ഇന്ത്യയുടെ പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് എത്രയോ പ്രാധാന്യമുള്ളതാണ്. അതിനേക്കാളേറെ പ്രാധാന്യമുള്ള ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ആ ഒരു തരത്തിൽ യാതൊരു തരത്തിലുമുള്ള സുരക്ഷാ മെഷർമെൻറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ആൻസർ ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, അതിനുള്ള സമയം അനുവദിച്ചാൽ. അതായത് ഇപ്പം ഞങ്ങൾ പാർലമെൻറ്റിനുള്ളിൽ ഈ സംഭവം നേരിട്ട് കണ്ടുകൊണ്ട് ഈ സംഭവ സ്ഥലത്ത് ആദ്യാവസാനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് എങ്ങനെയാണ് ഇവർ വന്നതെന്നും എങ്ങനെയാണ് അവരെ കീഴ്പ്പെടുത്തിയതെന്നും ഒക്കെ തന്നെ നേരിട്ട് കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ എത്രയോ ആയിരക്കണക്കിന് ആളുകളെ വിസിറ്റേഴ്സിനെ പാർലമെൻറ്റിലേക്ക് അനുവദിച്ചുകൊണ്ട് അവർ കയറി വരുന്നതും അവർ പോകുന്നതുമൊക്കെ ഒരേ വഴിയിലൂടെ എന്ന് വെച്ചാൽ മുമ്പുണ്ടായിരുന്ന പാർലമെൻറ്റിൻ്റെ നേരെ അഭിമുഖമായിട്ടാണ് പുതിയ പാർലമെൻറ്റിൻ്റെ എൻട്രൻസ്. അപ്പോൾ അതിലൂടെയാണ് എല്ലാ ആളുകളും തന്നെ കയറി പോകുന്നതും ഇറങ്ങി വരുന്നതും. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ വിസിറ്റേഴ്സായി കടന്നു വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല. താങ്കൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരുടെ കയ്യിൽ സ്ഫോടക വസ്തുക്കൾ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അത് തന്നെയാണല്ലോ അതിൻ്റെ മറ്റൊരു വകഭേദമാണല്ലോ, സ്മോക്കിംഗ് ഗ്യാസ് എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മറ്റെന്തെങ്കിലും ആയിരുന്നെങ്കിൽ അത് തന്നെ കയ്യിൽ ഉണ്ടായേനെ. അപ്പോൾ ആ തരത്തിൽ അവർ കൈവശം വെച്ചുകൊണ്ട് ഗ്യാലറിയിലെത്തുന്നു. ഗ്യാലറിയിൽ നിന്നും ലോക്സഭാ ഹാളിലേക്ക് എടുത്തു ചാടുന്നു. അപ്പോൾ ഇത് എങ്ങനെ പരിശോധിക്കുന്നു, ആര് പരിശോധിച്ചു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഞങ്ങൾ പിന്നീട് അതിനുശേഷം മനസ്സിലാക്കിയിട്ടുള്ളത്, അതായത് ഏതാണ്ട് 125ഓളം വേക്കൻസീസ് ഇപ്പോഴും ഫില്ല് ചെയ്യാതെ അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഭാഗത്തു നിന്നും എത്രയോ വലിയ ഗുരുതരമായ വീഴ്ചയാണ് ഈ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാതെ വയ്യ. അതിനുള്ള ആൻസർ കിട്ടിയേ മതിയാകൂ. പ്രധാനമന്ത്രി തന്നെ ഈ കാര്യത്തിൽ വെളിപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. തന്നെയുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ദിവസങ്ങൾക്ക് മുമ്പേ ഭീഷണി ഉണ്ടായിരുന്നല്ലോ, പാർലമെൻറ്റിൽ ആക്രമണം ഉണ്ടാകുമെന്നുള്ള തീവ്രവാദികളുടെ ഭീഷണി ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അതിനെ ലഘൂകരിച്ചെടുത്തു എന്നുള്ള ആ ഒരു ചോദ്യത്തിന് ഇവർ മറുപടി പറയണ്ടേ? അപ്പോൾ ഇന്നത്തെ ദിവസമെങ്കിലും മുമ്പുണ്ടായിരുന്ന ദിവസങ്ങളെക്കാൾ കുറച്ചുകൂടി സുരക്ഷ കൂട്ടിയിരുന്നുവെങ്കിൽ ഈ ഒരു ദാരുണമായ സംഭവം ഒരുപക്ഷെ ഒഴിവാക്കപ്പെടുമായിരുന്നു എന്നുള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും വന്നിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളിലെ പാളിച്ച ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഇവരെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടി സ്ഥിതി സംഹാരം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു നിലയിൽ യാതൊരു പ്രിക്കോഷൻസും ഇല്ലാതെ ഒരു പാർലമെൻറ്റ് നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ലാഘവ ബുദ്ധിക്കേറ്റ ഒരു വലിയ ഒരു ചോദ്യമാണ് ഇന്നത്തെ ദിവസം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും അതീവ ഗൗരവതരം.